ഹായ് ഫ്രണ്ട്സ്, റവയും ചോളവും പഴവും തേങ്ങയും പാലും വെച്ചിട്ട് നല്ല ഒരു ചായക്കടി ഉണ്ടാക്കാം. ഇത് പച്ചക്കായ പഴുത്തു പോയി നമ്മുടെ വീട്ടിൽ അവിയൽ വെക്കാനൊക്കെ വാങ്ങിയിട്ട് പഴുത്തു പോകുമല്ലോ, പച്ചക്കായ കറിക്കായ, അത് വെച്ചിട്ട് ചെയ്യുമ്പോഴും നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തതെന്ന് കാണാൻ വേണ്ടി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചോളം മാവാണ്. നേന്ത്രപ്പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്, തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്, റവ, ഇത് ചോളം ഉപ്പുമാവിൻ്റെ പൊടിയാണ്, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മധുരം ആവശ്യത്തിന് ചേർക്കാം. ഷുഗർ പൗഡറും സിലമൺ പൗഡറും കൂടെ മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇതിടുമ്പോൾ നല്ല ഒരു മണമാണ്. ഏലക്കായൊന്നും ഇടേണ്ട കാര്യമില്ല. റവ ചേർക്കാം. 2 ഗ്ലാസ് റവ, 1 ഗ്ലാസ് ചോളം ഉപ്പുമാവ് പൊടി. ചോളം ഉപ്പുമാവിൻ്റെ ഒരു പച്ച മണം ഉണ്ടല്ലോ, അതൊന്നും മാറട്ടെ. ഇനി 1.5 ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. 2 ഗ്ലാസ് റവയ്ക്ക് 1 ഗ്ലാസ് പാല്, 1 ഗ്ലാസ് ചോളപ്പൊടിക്ക് 1/2 ഗ്ലാസ് പാല്. എല്ലാത്തിനും കണക്കായ ഉപ്പ് പാലിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്, അതിനാവശ്യമായ ഉപ്പിടാം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇടാം. കളറിന് വേണ്ടി യെല്ലോ കളർ ആഡ് ചെയ്യാം. മൈദ മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മാവ് കലക്കി കുഴച്ചെടുക്കുമല്ലോ, അതുപോലെ കുഴച്ചെടുക്കാം. മാവ് ഇതേ അയവിൽ ഇരിക്കട്ടെ. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷേപ്പ് ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് മാവിൽ മുക്കി ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ ഒരു കുടുംബത്തിനാണെങ്കിൽ 1/2 ഗ്ലാസ് റവയും ഒരു ചെറിയ പഴവും വെച്ച് മാത്രം ചെയ്താൽ ഒത്തിരി ഉണ്ടാവും. ഇതിപ്പോൾ ചെറിയ 4 പഴം, 2 ഗ്ലാസ് റവ, 1 ഗ്ലാസ് ചോളപ്പൊടി അതെടുത്തതാ. 25ഓളം ആൾക്കാർക്ക് കഴിക്കുന്നതായി. ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കുഞ്ഞ് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസുകളെല്ലാം അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്.